ஹாய் ஹலோ எல்லாருக்கும் பிரியா ஜோசன்ஸ் குக் புக்கிலேக்கு ஸ்வாகதம். நமக்கு எல்லாருக்கும் ஷவர்ம பயங்கர இஷ்டம்ல்லே. எனக்கு ஆழ்ச்சியில் ஒரு பிராவசியம் இங்கே ஷவர்ம கழிக்கண்ட உறக்கம் வரத்தில்ல. പക്ഷേ ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ പുറത്തുനിന്ന് ഷവർമ മേടിച്ച് കഴിച്ച് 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 നമ്മുടെ വയറും പോകും മനസ്സും പോകും ഒരുപാട് അസുഖങ്ങൾ വരും. സോ അതുകൊണ്ട് വീട്ടിൽ തന്നെ ഷവർമ ഉണ്ടാക്കാൻ കഴിക്കാൻ തുടങ്ങി ഞാൻ. അത് ഭയങ്കര ഈസിയാണ്. ഹോം മെയ്ഡ് ഷവർമ. ഹോം മെയ്ഡ് ഷവർമയ്ക്ക് ഉള്ളിൽ നമ്മൾ മയോണൈസ് വെക്കൂലേ, അതും ഹോം മെയ്ഡ്. അതിൽ കുബ്ബൂസ് ആയാലും മയോണൈസ് ആയാലും എല്ലാം തരം നമ്മൾ വീട്ടിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഹോം മെയ്ഡ് ഷവർമ ഉണ്ടാക്കാമെന്ന്. ഞാൻ ഓൾറെഡി ഇപ്പോൾ ഡോ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാവേ. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലോങ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ബ്ലാക്ക് പെപ്പർ, കുറച്ച് വെള്ള പെപ്പർ, വൈറ്റ് പെപ്പർ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. പിന്നെ കുറച്ച് തൈര്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് നമ്മളൊരു സൈഡിൽ വെക്കുക ഒരു 10 നിമിഷം. ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഈ ഗ്രിൽ പാനിൽ ഇട്ട് നന്നായിട്ട് ഗ്രിൽ ചെയ്തെടുക്കുക. നമുക്ക് ഹോം മെയ്ഡ് മയണൈസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു മുട്ട, കുറച്ച് നാരങ്ങ, ഒരു 1/2 നാരങ്ങയുടെ കുറച്ച്, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഉപ്പ്, കുറച്ച് പഞ്ചസാര, പിന്നെ ഒരുപാട് എണ്ണ. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ആയിരിക്കും നല്ലത്. സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. കുറച്ചും കൂടെ ഒന്ന് കൺസിസ്റ്റൻസി, കുറച്ചുകൂടെ തിക്കാവണം. നമ്മുടെ മയോണൈസ് തിക്കാവണ വരെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ വൈറ്റ് പെപ്പർ ഇനി ഒരു പ്രാവശ്യം നമുക്ക് മിക്സിയിൽ അടിച്ചു കൊടുക്കാം. ഇപ്പം നല്ല തിക്കായിട്ട് നമ്മുടെ മയോണൈസ് വന്നിട്ടുണ്ട്. അപ്പം മയോണൈസ് റെഡി. അത് നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നന്നായി കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ആ ബൗളിലേക്ക് കുറച്ച് സവാള, അപ്പം നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജ് ഇടാം, അരിഞ്ഞു വെച്ച ക്യാരറ്റ്, കുറച്ച് വൈറ്റ് പെപ്പർ ആഡ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്യാം. ഇതെല്ലാം ഈ മിക്സിംഗ് ബൗളിൽ ഈ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി അത്യാവശ്യത്തിന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അധികം ആഡ് ചെയ്യണ്ട. പക്ഷേ വെജിറ്റബിൾസിന് കുറച്ച് ഉപ്പ് കുറവാവാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് ഉപ്പ് ആവശ്യത്തിന് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി മയോണൈസും ചിക്കനും നല്ല നന്നായിട്ട് ഇതെല്ലാം മിക്സ് ആവണം. ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള കുബൂസ് എടുത്തിട്ട് ഇതിനകത്തേക്ക് വെക്കുക. ഇനി ഈ കുബൂസിന്റെ മേളിൽ കുറച്ച് മയോണൈസ് തടവി കൊടുക്കണം. നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ ഫില്ലിംഗ് ഇതിനകത്തേക്ക് വെക്കാം. നന്നായി റോൾ ചെയ്തെടുക്കണം. നമ്മുടെ ഷവർമ റെഡി. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഷവർമ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ. സോ അത്രയും എളുപ്പത്തിൽ നമ്മൾ ഇന്ന് ഷവർമ ഉണ്ടാക്കി. അപ്പോൾ ഇതേപോലത്തെ ഈസി ആയിട്ടുള്ള നല്ല നല്ല റെസിപ്പീസ് ആയിട്ട് ഇനിയും പ്രിയ ജേഴ്സൺസ് കുക്ക് ബുക്കിൽ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ദ ബൈ.